വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുദേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ തേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ സുരപ്രഭുപാദ की जय गुरुराज जय दत्ताय गुरुप्रभाते हरे कृष्ण हरे गोविंदो मत्संगिन मद्गुरो मन्महादना निष्ठारगमद्भाग्यामदानन्दा नमोस्तुते गन्धराय ശ്രീമദ്ഭാഗവതം ചതുർത്ഥസ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 53. ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യകരുണീം ദൃഷ്ടാ സ്തൂയമാനോ വിശത്പുരം. ലാല്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യകരുണീം ദൃഷ്ടാ സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യകരുണീം ദൃഷ്ടാ സ്തൂയമാനോ വിശത്പുരം. ലാല്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യകരുണീം ദൃഷ്ടാ സ്തൂയമാനോ വിശത്പുരം. മാലതി ശ്യാമദേവദാസ് മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. കാണാലോ അല്ലെ? കാണുന്നുണ്ട് പ്രഭുജി. ഓക്കെ ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപ ആരോപ്യകരുണീം ഹൃഷ്ട സ്തുയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതാണ് മാതാജി ജലിപു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനൈരേവം
ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരിണിം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാല്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരുണിം ഹൃഷ്ടസ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരിണിം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വസുദേവായ. ലാല്യമാനം ജനൈരേവം ധ്രുവം സംപ്രാതതരം നൃപ ആരോപ്യ കരിണിം ഹൃഷ്ട സ്തൂയമാനോ അവിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ലാല്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപ ആരോപ്യ കരിണിം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരുണീ ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരിണിം ഹൃഷ്ടാ സ്തൂയമാനോ അവിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അംബിക ഹരേ കേശരി കൃഷ്ണ. ചൊല്ലു. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഹ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ടസ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ലാളിമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാല്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരുണിം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദാദേവി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സംഭ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ട സ്തൂയമാനാ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിരിജ വിജയദേവിദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രദീപ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലാള്യമാനം ജനൈരേവം ധ്രുവം സംപ്രാതരം നൃപഃ ആരോപ്യ കരിണിം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം.
വിശത്പുരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭമാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനേരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോഗ്യകരുണിം പൃഷ്ടാസ്തൂയമാനോ വസിത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ലാല്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോഗ്യകരുണിം ഹൃഷ്ടസ്തൂയമാനോ വിശത്പുരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം. ലാല്യമാനം ആ വിധത്തിൽ സ്തുതിക്കപ്പെട്ട ജനഹി സാധാരണ ജനങ്ങളാലേവം അപ്രകാരം ധ്രുവം രാജാവ് സപ്രാതരം അവന്റെ സഹോദരനോടുകൂടി നൃപഹ രാജാവ് ആരോഗ്യ ഇരുത്തി കരുണിയും ഒരു പിടിയാനയുടെ പുറത്ത് ഹൃഷ്ട വളരെ സന്തോഷിച്ച് സ്തൂയമാനഹ വളരെ പുകഴ്ത്തപ്പെട്ടു അവിശത് തിരിച്ചു വന്നു പുരം അവന്റെ തലസ്ഥാന നഗരിയിലേക്ക്. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ചെയ്തു. മൈത്രേയ മുനി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര ആ ധ്രുവ രാജാവിനെ എല്ലാവരും അപ്രകാരം പുകഴ്ത്തിയപ്പോൾ രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം ധ്രുവനെയും ധ്രുവന്റെ സഹോദരനെയും ഒരു പിടിയാനയുടെ മുകളിൽ ഉപവിഷ്ടരാക്കി. ആ വിധം അവന്റെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി വന്ന ധ്രുവ രാജാവ് അവിടെയും എല്ലാ തരത്തിലുള്ള ജനങ്ങളാൽ പ്രശംസിക്കപ്പെട്ടു. 54-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്രോപസംക്ലേപ തത്രോപസംക്ലേപതൈർ പ്രസന്മകരതോരണൈഃ സംവൃന്ദേ കദളീസ്തംഭേ പൂഗപോദൈശ്ചദ്ധിതൈഃ തത്ര തത്രോപസംക്ലേപതൈർ രസന്മകരതോരണൈഃ സംവൃന്ദേ കദളീസ്തംഭേ പൂഗപോദൈശ്ചദ്ധിതൈഃ. ഇത് പേജിന്റെ ഏറ്റവും അടിയിലാണ്, അപ്പോൾ ചൊല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത ശ്ലോകം ചൊല്ലാൻ കേട്ടോ. പൂക്കുലകളും പഴക്കുലകളും ചേർത്തൊരുക്കിയ കദളി വാഴസ്തൂപങ്ങളാലും ഇളം കമുകു മരങ്ങളാലും വൃക്ഷശിഖരങ്ങളാലും ഇലകളാലും ഉടനീളം കമനീയമായി അലങ്കരിച്ചിരുന്ന നഗരത്തിൽ അവിടെ സ്രാവുകളുടെ ആകൃതിയിൽ തീർത്ത തോരണങ്ങളോട് കൂടിയ പ്രത്യേക പ്രവേശന കവാടങ്ങളും കാണാമായിരുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. മംഗളകരങ്ങളായ ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ പനമരങ്ങളുടെയും തെങ്ങുകളുടെയും കമുകളുടെയും പച്ചവലകളാലും കദളി വാഴകളാലും പുഷ്പലതാദികളാലും ഫലപുഷ്പാദികളാലും മനോഹരമായി അലങ്കരിക്കുന്നത് ഇന്ത്യയിലെ ഒരു പരമ്പരാഗത രീതിയാണ്. തന്റെ മഹാനായ പുത്രൻ ധ്രുവ മഹാരാജാവിനെ എതിരേൽക്കുന്നതിന് ഉത്താനപാദ മഹാരാജാവ് ഗംഭീരമായ സ്വീകരണ ചടങ്ങ് ക്രമീകരിച്ചിരുന്നു. എല്ലാ നഗരവാസികളും വളരെ ഉത്സാഹപൂർവ്വം വിജയ ആഹ്ലാദ ആരവങ്ങളോടെ അതിൽ പങ്കെടുത്തു. 55-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ശ്രുതപല്ലവവാസസ്രଂ മുക്താദാമാ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭേ സദീപകൈഃ. ശ്രുതപല്ലവവാസസ്രং മുക്താദാമാ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭേ സദീപകൈഃ. ശ്രുതപല്ലവവാസസ്രং മുക്താദാമാ വിളംബിഭിഃ
ഉപസ്കൃതം പ്രതിദ്വാരാമപാം കുംഭൈ സദീപകേ. ഓക്കെ, നേരത്തെ ചെല്ലാൻ ബാക്കി. സുനിത ജയരാജ് മാതാജി ചൊല്ലിക്കോട്ടെ. രേഷ്ണാദജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൂതപല്ലവ വാസസ്ത്രം മുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈ സദീപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ച്യുത പല്ലവ വാസാസ്രം മുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാങ്കുംഭൈ സമീപകൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൂത പല്ലവ വാസസ്രമുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിതോരമപാം കുംഭൈ സദീപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചൂതപല്ലവ വാസാസ്രമുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈ സദീപകൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൂത പല്ലവ വാസസ്രമുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈ സദീപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൂതപല്ലവ വാസസ്രം മുക്താദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈ സദീപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണ വാണി മാതാജി ചൊല്ലിക്കോട്ടെ. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। चूद पल्लव वास श्रृंग मुक्तधाम विलंबिभिः उपस्कृतं प्रतिद्वारमपाकुम्भै सदीपगैः। हरे कृष्ण। हरे कृष्ण. अनंतर कृष्ण देवदास। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। चूद पल्लव वासस्र मुक्तादाम विलंबिभिः उपस्कृतं प्रतिद्वारम् अपां कुंभै सदीपकैः। हरे कृष्ण प्रभु जी। हरे कृष्ण। विष्णु प्रिय देवदास मंदिर। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। चूद पल्लव वास श्रृंग मुक्ताधाम विलंबिभिः उपस्कृतं प्रतिद्वारमपां कुंभै सदीपकैः। हरे कृष्ण प्रभु जी। हरे कृष्ण। श्री जय माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। चूत पल्लव वासस्रं मुक्ताधाम विलंबिभिः उपस्कृतं प्रतिद्वारमपां कुंभै सदीपकैः। हरे कृष्ण प्रभु जी। हरे कृष्ण। विवर्तनम आवर्तन का ഓരോ പ്രവേശന കവാടത്തിലും തെളിദീപങ്ങളും വിവിധ വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങളാൽ അലങ്കരിച്ച ജലകുംഭങ്ങളും പവിഴനാടകളും മുത്തുമാലകളും പുഷ്പഹാരങ്ങളും മാവിലകളും തൂക്കിക്കിടന്നിരുന്നു. 56 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകാരൈർഗോപുരാകാരേ ശാതകുംഭാപരിച്ഛദേ സർവതോ അലങ്കൃതം ശ്രീമദ്വിമാന ശിഖരദ്യുഭിഃ.
തലസ്ഥാന നഗരിയിൽ ധാരാളം കൊട്ടാരങ്ങളും നഗരകവാടങ്ങളും ചുറ്റുമതിലുകളും കോട്ടകളും ഉണ്ടായിരുന്നു. സ്വതവേ വളരെ വളരെ മനോഹരമായിരുന്ന അവ ഈ പ്രത്യേക സന്ദർഭത്തിലേക്ക് സുവർണാഭരണാദികളാൽ അലങ്കരിച്ചിരുന്നു. നഗരത്തിലെ കൊട്ടാരങ്ങളുടെ മട്ടുപ്പാവുകളും താഴികക്കുടങ്ങളും വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്നു. നഗരാകാശങ്ങളിൽ വിമാനങ്ങൾ ചുറ്റിപ്പറന്നുകൊണ്ടിരുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി. പിതാവിന്റെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി വന്ന ധ്രുവ രാജാവിനെ അനുഗ്രഹിക്കുവാൻ ഉന്നത ഗ്രഹങ്ങളിൽ നിന്നും ദേവന്മാരും അവരുടെ വിമാനങ്ങളിൽ എത്തിയിരുന്നു എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ള വിമാനങ്ങളെ പറ്റിയുള്ള പരാമർശം സൂചിപ്പിക്കുന്നതായി ശ്രീമദ് വിജയധ്വജ തീർത്ഥ അഭിപ്രായപ്പെടുന്നു. നഗരത്തിലെ കൊട്ടാരങ്ങളുടെ താഴികക്കുടങ്ങൾക്കും ആകാശത്തിൽ ചുറ്റിപ്പറന്നുകൊണ്ടിരുന്ന വിമാനങ്ങൾക്കും സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുമ്പോൾ സ്വർണപ്രഭയുണ്ടായിരുന്നുവെന്നും പറഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നും ധ്രുവ മഹാരാജാവിന്റെ കാലവും ആധുനിക കാലവും തമ്മിലുള്ള ഒരു നിർണായക വ്യത്യാസം നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് അലൂമിനിയം അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന വിമാനങ്ങൾ അന്ന് സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ധ്രുവ മഹാരാജാവിന്റെ കാലത്തെ ഐശ്വര്യത്തെയും ആധുനിക കാലത്തെ ദാരിദ്ര്യത്തെയും സൂചിപ്പിക്കുന്നു. നമോ ഭഗവതേ വാസുദേവായ. പൃഷ്ടച്ഛദ്വരരിത്യാട്ട മാർഗം ചന്ദന ചർച്ചിതം ലാജശതേ പുഷ്പഫലേ തണ്ടുലൈർവിർയുതം. നഗരത്തിലെ മന്ദിരാങ്കണങ്ങളും തെരുവീതികളും ഇടവഴികളും വീതികൾ മുറിച്ചു കടക്കുന്ന സ്ഥലങ്ങളിലെ ഉയർന്ന ഇരിപ്പിടങ്ങളും പരിശുദ്ധമാക്കി ചന്ദന തൈലം തളിക്കുകയും നഗരത്തിലുടനീളം അരി, ബാർലി തുടങ്ങിയ മംഗളധാന്യങ്ങളും പൂക്കളും പഴങ്ങളും ബലിതർപ്പണങ്ങളും വിതറുകയും ചെയ്തിരുന്നു. 58-59 ശ്ലോകങ്ങള്. ഭഗവതേ വാസുദേവായ. ധ്രുവായ പതിദൃഷ്ടായ തത്ര തത്ര പുരസ്ത്രിയഃ സിദ്ധാർത്ഥ ശതദത്യംബു ദുർവാ പുഷ്പഫലാനി ച വജ്ജക്രു പ്രയുജ്ഞാന വാത്സല്യാദാശിഷ സദി സുണ്ണം സംസ്തദ്വൽഗീതാനി പ്രാവിശത് ഭവനം വിദു. ധ്രുവമഹാരാജാവ് അപ്രകാരം വീതിയിലൂടെ കടന്നു പോകുമ്പോൾ സമീപസ്ഥരായ എല്ലാ മാന്യ ഗൃഹനാഥകളും അവനെ കാണാൻ തടിച്ചുകൂടുകയും മാതൃസ്നേഹത്താൽ അവനെ അനുഗ്രഹിക്കുകയും അവന്റെ മേൽ വെളുത്ത കടുക് വിത്തുകൾ, ബാർലി, തൈര്, ജലം, പുതിയ പുല്ല്, പഴങ്ങൾ, പുഷ്പങ്ങൾ തുടങ്ങിയവ ചൊരിയുകയും ചെയ്തു. ആ വനിതകൾ ആലപിച്ച മധുരമനോഹര ഗാനങ്ങൾ ശ്രവിച്ചുകൊണ്ട് ധ്രുവൻ തന്റെ പിതാവിന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. അറുപതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാമണിഭ്രാതമയേ സതസ്മിൻ ഭവനോത്തമേ ലളിതോ നിതരാം പിത്രാ നവസദ്വിവിദേവവത്. ധ്രുവമഹാരാജാവ് അനന്തരം വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളാൽ അലങ്കൃതമായ ചുമരുകളും സർവ്വസുഖസൗകര്യങ്ങളുമുള്ള രാജകൊട്ടാരത്തിൽ ഉന്നത ഗ്രഹങ്ങളിൽ ദേവന്മാരെന്ന പോലെ സുസുഖം വസിച്ചു. അവന്റെ പിതാവ് അങ്ങേയറ്റം സ്നേഹവാത്സല്യങ്ങളോടെ അവന്റെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി. അറുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭയഫേന നിപാശയ്യ
ദാന്താരുക്മാ പരീച്ഛദഃ ആസനാനി മഹാർഹാണി യത്ര രുക്മാ ഉപസ്കരഃ. നുരഞ്ഞു പൊന്തുന്ന പാലിന്റെ നിറമുള്ളവയും വളരെ മാർദ്ദവമുള്ളവയുമായിരുന്നു കൊട്ടാരത്തിലെ കിടക്കകൾ, കട്ടിലുകൾ, ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ചവയും സുവർണ അലങ്കാരങ്ങളും ഉപയോഗിയും കസേരകളും ബെഞ്ചുകളും മറ്റിരിപ്പിടങ്ങളും ഉപകരണങ്ങളും സ്വർണം കൊണ്ട് നിർമ്മിച്ചവയുമായിരുന്നു. രണ്ടാമത്തെ ശ്ലോകം. നമ്മൾ ഇത് വേറെ കൂടുതലായിട്ടൊന്നുമില്ല, എല്ലാം അവിടുത്തെ അലങ്കാരങ്ങളെ കുറിച്ച് പറയുന്നതാണ് അല്ലെ. തന്നെ ആ ശ്ലോകങ്ങളിലൊന്നും കൂടുതലായിട്ട് ഭാവാർത്ഥമൊന്നുമില്ല. ഈ ഒരു ശ്ലോകം നോക്കാം. ഇതായിട്ട് 62ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര സ്ഫടിക ഉദ്യേഷു മഹാമാരകദേശു ച മണിപ്രദീപ ആപാന്തി ലലനാരത്ന സംയുത. മരതകം പോലുള്ള അമൂല്യങ്ങളായ രത്നങ്ങളാൽ കരങ്ങളിൽ പ്രകാശിക്കുന്ന ദീപങ്ങളിൽ നിൽക്കുന്ന സുന്ദരികളായ സ്ത്രീരൂപങ്ങളുടെ കുത്തുപണികൾ ചെയ്തിട്ടുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു രാജാവിന്റെ കൊട്ടാരം. ഭാവാർത്ഥന ഉത്താനപാദ രാജാവിന്റെ കൊട്ടാരത്തിന്റെ വർണ്ണന ശ്രീമദ് ഭാഗവതം രചിക്കപ്പെടുന്നതിനും ആയിരക്കണക്കിന് സംവത്സരങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാമൂഹികാവസ്ഥയുടെ ചിത്രമാണ് വരയ്ക്കുന്നത്. ധ്രുവ മഹാരാജാവ് 36,000 വർഷം ലോകം ഭരിച്ചിരുന്നതിനാൽ സാധാരണ ജനങ്ങൾക്ക് 1000 സംവത്സരം ആയുസ്സുണ്ടായിരുന്ന സത്യയുഗത്തിലായിരിക്കണം തീർച്ചയായും അദ്ദേഹം ജീവിച്ചിരുന്നത്. 4 യുഗങ്ങളിലെയും ആയുഷ്കാലത്തെ പറ്റി വൈദിക സാഹിത്യത്തിൽ സൂചന നൽകിയിട്ടുണ്ട്. സത്യയുഗത്തിൽ 100,000 വർഷം. എത്രയാണ് 100,000 വർഷം എന്ന് പറയുന്നത്? 1,00,000 വർഷം അല്ലെ. ത്രേതായുഗത്തിൽ 10,000 വർഷവും ദ്വാപരയുഗത്തിൽ 1000 വർഷവും ഈ കലിയുഗത്തിൽ 100 വർഷം എന്നിങ്ങനെയാണ് ജനങ്ങളുടെ ആയുസിന്റെ കണക്ക്. ഓരോ യുഗം കഴിഞ്ഞപ്പോഴും മനുഷ്യന്റെ ആയുർദൈർഘ്യം 90% കുറഞ്ഞു. 100,000 വർഷത്തിൽ നിന്നും 10,000 വർഷമായും 10,000 വർഷത്തിൽ നിന്നും 1000 വർഷമായും 1000 വർഷത്തിൽ നിന്നും 100 വർഷമായിട്ടും കുറയ്ക്കുണ്ടായി. ധ്രുവ മഹാരാജാവ് ബ്രഹ്മദേവന്റെ പൗത്രനാണെന്ന് പറയപ്പെടുന്നു. ധ്രുവന്റെ കാലം സൃഷ്ടിയുടെ ആരംഭത്തിലെ സത്യയുഗത്തിലായിരുന്നു എന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ള പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ അനേകം സത്യയുഗങ്ങളുണ്ട്. വൈദിക കണക്കനുസരിച്ച് ഇപ്പോഴത്തേത് 28ാമത്തെ ചതുർയുഗമാണ്. ധ്രുവ മഹാരാജാവ് പല ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ജീവിച്ചിരുന്നത്. എന്നിട്ടും മഹാരാജാവിന്റെ പിതാവിന്റെ കൊട്ടാരത്തെ കുറിച്ചുള്ള വർണ്ണന അത്ര മഹനീയമായതിനാൽ ആധുനിക മാനവ സംസ്കാരം 40,000-ഓ 50,000-ഓ വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നില്ലെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഉത്താനപാദ രാജാവിന്റെ കൊട്ടാരത്തിനുണ്ടായിരുന്ന വിധത്തിലുള്ള ചുമരുകൾ വളരെ സമീപകാലത്തെ മുഗൾ കൊട്ടാരങ്ങൾക്കും ഉണ്ടായിരുന്നു. ഡൽഹിയിലെ റെഡ് ഫോർട്ട് സന്ദർശിച്ചുള്ളവർ അതിന്റെ ചുമരുകൾ മാർബിൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയും രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ളവയാണെന്ന് രേഖപ്പെടുത്തി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ രത്നങ്ങളെല്ലാം അവർ കൈവശപ്പെടുത്തുകയും ബ്രിട്ടീഷ് മ്യൂസിയത്തിലാക്കുകയും ചെയ്തു. പുരാതന കാലം മുതലേ ഭൗതിക ഐശ്വര്യ സങ്കല്പം പ്രധാനമായും മാർബിളുകൾ, രത്നങ്ങൾ, പട്ടുകൾ, ആനക്കൊമ്പ്, സ്വർണം, വെള്ളി തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു. മോട്ടോർ കാറുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നില്ല അന്ന് സാമ്പത്തിക വികസനത്തിന്റെ പുരോഗതി നിർണയിച്ചത്. മാനവിക സംസ്കാരത്തിന്റെ പുരോഗതി വ്യാവസായിക വളർച്ചയെ ആശ്രയിച്ചാകരുത്, മറിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ട പ്രകൃതി സമ്പത്തിനെയും പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണത്തെയും ആശ്രയിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള സമയവും മനുഷ്യ ജീവിതത്തിൽ വിജയവും കണ്ടെത്താൻ കഴിയും. ധ്രുവ മഹാരാജാവിന്റെ പിതാവിൻ ഉത്താനപാദൻ ഉടൻ തന്നെ കൊട്ടാരത്തോടുള്ള പ്രതിപത്തി വെടിഞ്ഞ്
ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി വനത്തിലേക്ക് പോകുമെന്നതാണ് ഈ ശ്ലോകം നൽകുന്ന മറ്റൊരു സൂചന. ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ വർണ്ണനകളിൽ നിന്ന് നമുക്ക് ആധുനിക സംസ്കാരത്തിന്റെയും ദ്വാപര യുഗങ്ങളിലെ മാനവ സംസ്കാരത്തിന്റെയും താരതമ്യ പഠനം നടത്താൻ കഴിയും. ശ്രീല പ്രഭുപാദ് കി ജയ്. അറുപത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്യനാനാനി ചരമ്യാണി വിചിത്രൈരമരഭ്രുമേ ജദ്വിഹംഗമിഥുനൈർ ഗായന്മത്താമധുവ്രതഹി. രാജാവിന്റെ വസതി സ്വർഗീയ ഗ്രഹങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിവിധതരം വൃക്ഷങ്ങൾ വളരുന്ന മനോഹരങ്ങളായ ഉദ്യാനങ്ങളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. ആ വൃക്ഷങ്ങളിൽ മനോഹരങ്ങളായ ഇണപക്ഷികൾ സദാ മധുരഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്നു. തേൻ കുടിച്ച് മത്തരായ തേനീച്ച കൂട്ടങ്ങൾ ഇമ്പമാർന്ന സ്വരത്തിൽ മൂളിപ്പാടിക്കൊണ്ടിരുന്നു. ഈ ശ്ലോകത്തിലെ സ്വർഗീയ ഗ്രഹങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷങ്ങൾ എന്ന് അർത്ഥം വരുന്ന അമരദ്രുമഹി എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. സ്വർഗീയ ഗ്രഹങ്ങൾ അമരലോകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അമരലോകം എന്നാൽ ആയുർദൈർഘ്യം കൂടുതലുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ലോകം എന്നാണ്. ദേവന്മാരുടെ കണക്ക് പ്രകാരം അവിടെ ഒരു പുരുഷായുസ് 10,000 വർഷമാണ്. നമ്മുടെ 6 മാസമാണ് ദേവന്മാരുടെ ഒരു ദിവസം. ഓരോരുത്തരുടെയും ജീവിത കാലാവധിക്കനുസരിച്ച് ദേവന്മാർ മാസങ്ങളും വർഷങ്ങളും 10,000 വർഷങ്ങളും സ്വർഗീയ ഗ്രഹങ്ങളിൽ വസിക്കുകയും തങ്ങളുടെ പുണ്യപ്രവൃത്തികളുടെ ഫലം ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് നിപതിക്കുകയും ചെയ്യും. വൈദിക സാഹിത്യത്തിൽ നിന്നും ശേഖരിക്കാവുന്ന പ്രസ്താവനകളാണ് ഇവയൊക്കെ. അവിടെ ജനങ്ങൾ 10,000 വർഷം ജീവിക്കുന്നത് പോലെ വൃക്ഷങ്ങളും ജീവിക്കും. തീർച്ചയായും ഇവിടെ ഭൂമിയിൽ പോലും 10,000 വർഷം ജീവിക്കുന്ന വൃക്ഷങ്ങളുണ്ട്. സ്വർഗീയ ഗ്രഹങ്ങളുടെ വൃക്ഷങ്ങളുടെ ആയുസിനെ പറ്റി പറയേണ്ടതില്ലല്ലോ. അവ നിശ്ചയമായും പല 10,000 വർഷം ജീവിക്കും. ചില അമൂല്യ വൃക്ഷങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. തന്റെ പത്നി സത്യഭാമയുമൊത്ത് ഒരിക്കൽ സ്വർഗം സന്ദർശിച്ച ഭഗവാൻ കൃഷ്ണൻ അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഒരു പാരിജാത പുഷ്പവൃക്ഷം ഭൂമിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയും അതേ ചൊല്ലി അദ്ദേഹവും ദേവന്മാരും തമ്മിൽ യുദ്ധം ഉണ്ടാവുകയും ചെയ്തു. ആ പാരിജാത വൃക്ഷം ഭഗവാൻ കൃഷ്ണന്റെ കൊട്ടാര വളപ്പിൽ സത്യഭാമ റാണിയുടെ അധീനതയിൽ നട്ടുവളർത്തി. സ്വർഗീയ ഗ്രഹങ്ങളിലെ പല പുഷ്പഫല വൃക്ഷങ്ങൾ അതിമനോഹരങ്ങളായ പൂക്കളും രുചികരങ്ങളായ ഫലങ്ങളും ഉള്ളവയാകയാൽ അതിശ്രേഷ്ഠങ്ങളായി കരുതപ്പെടുന്നു. അത്തരത്തിലുള്ള നാനാവിധത്തിൽപ്പെട്ട അനേകം വൃക്ഷങ്ങൾ ഉത്താനപദ മഹാരാജാവിന്റെ കൊട്ടാരം ഉദ്യാനത്തിലുണ്ടായിരുന്നു. അറുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ നോക്കാം. ഭഗവതേ വാസുദേവായ. വാപ്യോ വൈഡൂര്യ സോപാന പത്മോത്ഫലമുദ്യുതി ഹംസകാരണ്ഡവ കുലൈർ ജുഷ്ടാശക്രാഹ്വ സ്വാരസേ. വൈഡൂര്യം കൊണ്ട് പടികൾ കെട്ടിയിറക്കിയ തടാകങ്ങളിൽ നിറയെ വിവിധ വർണ്ണങ്ങളിലുള്ള താമരപ്പൂക്കളും വെള്ളാമ്പൽപ്പൂക്കളും അവയ്ക്കിടയിൽ അരയന്നങ്ങളും താറാവുകളും ചക്രവാക പക്ഷികളും കൊറ്റികളും മറ്റു മനോഹര പക്ഷിജാലങ്ങളും ഉണ്ടായിരുന്നു. രാജകൊട്ടാരം നാനാവിധ വൃക്ഷങ്ങൾ നിറഞ്ഞ പുരയിടങ്ങളാലും പൂന്തോട്ടങ്ങളാലും ചുറ്റപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല അവിടെ മനുഷ്യനിർമ്മിതങ്ങളായ ധാരാളം ചെറു തടാകങ്ങളും കാണപ്പെട്ടു. വിവിധ വർണ്ണങ്ങളിലുള്ള താമരകളും വെള്ളാമ്പലുകളും നിറഞ്ഞ അവയിലേക്ക് ഇറങ്ങാൻ വൈഡൂര്യവും അതുപോലുള്ള വിലപ്പെട്ട രത്നങ്ങളാലും പടികൾ കെട്ടിയിരുന്നു. തടാകങ്ങളിലും മനോഹരങ്ങളായ ഉദ്യാന ഭവനങ്ങളിലും അരയന്നം, ചക്രവാകം, പക്ഷി, കൊറ്റി, താറാവുകൾ തുടങ്ങിയ പക്ഷി വൃന്ദങ്ങൾ വിഹരിച്ചു നടന്നു. ഇത്തരം പക്ഷികൾ പൊതുവെ കാക്കകളെ പോലെ വൃത്തിഹീനങ്ങളായ സ്ഥലങ്ങളിൽ കഴിയാറില്ല. രാജനഗരത്തിന്റെ അന്തരീക്ഷം വളരെ ആരോഗ്യകരവും സുന്ദരവുമായിരുന്നു എന്ന് ഈ വർണ്ണനകളിൽ നിന്നും അനുമാനിക്കാം.
प्रभुपाद की जय। नारायण नमस्कृत्या नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्टिके। मुखं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरु दीनतारिणं परमानन्दमाधवं श्रीचैतन्येश्वरं। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सरस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्त। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय प्रभुपाद की जय। गुरुराज की जय। हरे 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 कृष्ण। നേരത്തെ പറഞ്ഞു ധ്രുവമഹാരാജാവിനെ വനത്തിൽ വെച്ചിട്ട് അല്ലെ, മധുവനത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടുകയുണ്ടായി. ധനപാത രാജാവും അദ്ദേഹത്തിന്റെ 2 പത്നിമാരും സഹോദരനും എല്ലാം അല്ലെ. അപ്പൊ അവരൊക്കെ തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൊട്ടാരത്തിലെ ധ്രുവ മഹാരാജാവിനെ സ്വീകരിക്കുവാനായിട്ട് വിവിധ തരത്തിലുള്ള അലങ്കാരങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോ വിവിധ തരത്തിലുള്ള ധ്രുവ മഹാരാജാവിനെ സ്വീകരിക്കുവാനായിട്ട് കൊട്ടാരവും അല്ലെ വീതികളൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നെടുത്തുള്ള ഈ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള അലങ്കാരങ്ങളും അല്ലെ, അത് എന്താ പറയാ തെർമോക്കോളും പ്ലാസ്റ്റിക്കും ഒക്കെ വെച്ചിട്ടാണ് അലങ്കരിച്ചിട്ട് കമാനങ്ങളിലൊക്കെ ആക്കും അല്ലെ. എന്നാൽ പഴയ കാലങ്ങളിൽ പറയുന്നു അത് പ്രകൃതിദത്തമായിട്ടുള്ള വസ്തുക്കൾ അല്ലെ, വാഴകളും മറ്റുള്ള കമുകുകളും പനകളും ഇതൊക്കെ കൊണ്ട് അലങ്കരിച്ച്, അതുപോലെ തന്നെ കുരുത്തോലകൾ അല്ലെ, പച്ചോലകൾ കൊണ്ടൊക്കെ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോഴും ചില ഉത്സവങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉത്സവങ്ങൾക്കൊക്കെ ഒരു വലിയ വലിയ പില്ലറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്താ പറയാ കവുങ്ങിന്റെ അടക്ക കൊണ്ടും അതുപോലെ വാഴപ്പഴങ്ങൾ കൊണ്ടും അല്ലെ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ടും അതിനെ കൊണ്ടൊക്കെ വലിയ വലിയ തൂണുകൾ ഉണ്ടാക്കും, അതുപോലെ കമാനങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്തും ഉണ്ട് അല്ലെ. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ എന്താ പറയാ പ്രകൃതി ദത്തമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. പ്രഭുപാദര് പറയുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അലങ്കരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, അല്ലാതെ പ്രകൃതിക്ക് ദോഷങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളും. അതുപോലെ തന്നെ പറയുന്നു പലതരത്തിലുള്ള രത്നങ്ങളും മറ്റുള്ളതൊക്കെ മുത്തുമാലകളും ഇതൊക്കെ കൊണ്ടാണ് അലങ്കരിച്ചിട്ടുള്ളതെന്ന് പറയുന്നു അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാൻ ശ്ലോകങ്ങളിൽ മുഴുവനായിട്ടും ഈ അലങ്കാരങ്ങളെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ടും വിവരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് എല്ലാവർക്കും സന്തോഷമാണ് ധ്രുവ മഹാരാജാവ് തിരിച്ചു വരുന്നതിൽ അല്ലെ. 5 വയസ്സുള്ള ആ കുട്ടി അല്ലെ, ആ ചെറിയ കുട്ടികളോട് തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമായിരിക്കും അല്ലെ. അവർ നിഷ്കളങ്കരായിട്ടുള്ളവരാണ്. ഇത്രയും വലിയ കഠിന തപസ് ചെയ്ത് ദേവന്മാർക്ക് പോലും ഭയം ഉണ്ടാക്കുകയുണ്ടായി അല്ലെ. അവര് പോലും ശ്വാസം കിട്ടാതെ ഭഗവാനെ അഭയം പ്രാപിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത് നിസ്സാരനായിട്ടുള്ള ഒരു കുട്ടിയല്ല അല്ലെ, അത്രയും പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. പലരും തപസ് ചെയ്യും അല്ലെ, അതൊന്നും അത്ര ശക്തിമായില്ല. എന്നാൽ ഇത് ബ്രഹ്മാവിനെയും മറ്റുള്ള ദേവന്മാരെ പോലും ഭയപ്പെടുന്ന തരത്തിലുള്ള തപസ്സായിരുന്നു. അവർക്ക് പോലും ശ്വാസം ലഭിക്കാതെ ഭഗവാനിലേക്ക് പോവുകയുണ്ടായി അല്ലെ. ഒരു സാധാരണ കുട്ടിയല്ല ധ്രുവ മഹാരാജാവ് അല്ലെ. അപ്പൊ എല്ലാവിധ സ്വീകരണങ്ങളും നൽകിയിട്ടുണ്ടായെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളൊക്കെ പഠിച്ചു അല്ലെ, ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന് എവിടെ പോകുന്നോ അവിടെയൊക്കെ അംഗീകരിക്കപ്പെടുന്നു, അവിടെയൊക്കെ സ്വീകരണങ്ങൾ നൽകുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. മാവിലകളാലും മറ്റുള്ള വാഴകളാലും മറ്റുള്ള വസ്ത്രങ്ങൾ കൊണ്ടും മുത്തുകൾ കൊണ്ടും മുത്തുമാലകൾ കൊണ്ടും ഇതൊക്കെ കൊണ്ട് അലങ്കരിക്കുകയുണ്ടായെന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ വിമാനങ്ങളൊക്കെ നഗരത്തിലെ കൊട്ടാരങ്ങളുടെ മട്ടുപ്പാവുകളും താഴെക്കൂടങ്ങളും വെട്ടിത്തിളങ്ങിക്കൊണ്ടിരുന്നു. നഗര ആകാശങ്ങളിൽ വിമാനങ്ങൾ ചുറ്റിപ്പറന്നുകൊണ്ടിരുന്നു. ഇന്നത്തെ കാലത്തും സത്യയുഗത്തിലും വിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഇന്നത്തെ കാലത്തെ കണ്ടുപിടുത്തമല്ല. ഇന്ന് എന്തെങ്കിലും കാണാം അല്ലെ, നാഷണൽ എന്തെങ്കിലും ഫെസ്റ്റിവൽ ഒക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയ വിമാനങ്ങളൊക്കെ ആകാശത്ത് കറങ്ങി കിടക്കുകയും അതിൽ നിന്ന് പുഷ്പങ്ങൾ വർഷിക്കുകയൊക്കെ ചെയ്യും അല്ലെ. ഇൻഡിപെൻഡൻസ് ഡേ വേറെ അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നടക്കും അല്ലെ. എന്നാൽ പഴയ കാലങ്ങളും ഇതുപോലെ വിമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതവിടെ ചുറ്റിപ്പറന്ന് നടന്നുകൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് അതിന്റെ ഭാവാർത്ഥം പറയുന്നു. ശ്രീമദ് വിജയധ്വജ തീർത്ഥ പറയുന്നു, ദേവന്മാരൊക്കെ അവിടെ വന്നിരുന്നു. പിതാവിന്റെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി വന്ന ധ്രുവ മഹാരാജാവിനെ അനുഗ്രഹിക്കും ഉന്നത ഗ്രഹങ്ങളിൽ നിന്ന് ദേവന്മാരും അവരുടെ വിമാനങ്ങൾ എത്തിയിരുന്നു എന്ന് ഇവിടെ കുറിച്ചുള്ള വിമാനങ്ങളെ പറ്റിയുള്ള പരാമർശം സൂചിപ്പിക്കുന്നതായി ശ്രീമദ് വിജയധ്വജ തീർത്ഥ അഭിപ്രായപ്പെടുന്നു. ആചാര്യൻ അഭിപ്രായപ്പെടുന്നത് ദേവന്മാരൊക്കെ വന്നിട്ടുള്ളതാണ് അങ്ങനെയുള്ള വിമാനങ്ങളിൽ അവരൊക്കെ ധ്രുവ മഹാരാജാവിനെ സ്വീകരിക്കുവാനായിട്ട്. എല്ലാ സ്ഥലങ്ങളിലും വീതികളിലും മറ്റുള്ള ഇരിപ്പിടങ്ങളിലൊക്കെ ചന്ദന തൈലം തളിക്കുകയുണ്ടായി. മറ്റുള്ള ധാന്യങ്ങളൊക്കെ വിതറുകയുണ്ടായി. ഈ ബാർലി, ധാന്യങ്ങളും പൂക്കളും മറ്റുള്ള ഒക്കെ പഴങ്ങളും ഒക്കെ വിതറുകയുണ്ടായിരുന്നു. അപ്രകാരം വീതിയിലൂടെ നടക്കടന്നു പോകും. സമീപസ്ഥരായ എല്ലാ മാന്യഗൃഹനാഥകളും അവനെ കാണാൻ തടിച്ചുകൂടുകയും മാതൃസ്നേഹത്താൽ അവനെ അനുഗ്രഹിക്കുകയും അവന്റെ മേൽ വെളുത്ത കടുക് വിത്തുകൾ, ബാർലി, തൈര്, ജലം, പുല്ല്, പഴങ്ങൾ, പുഷ്പങ്ങൾ തുടങ്ങിയവ ചൊരിയുകയും ചെയ്തു. വനിതകൾ ആലപിച്ച് മധുരമനോഹര ഗാനങ്ങൾ ശ്രവിച്ചു കൊടുക്കുവാൻ തന്റെ പിതാവിന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. ധ്രുവ മഹാരാജാവ് അനന്തരവും വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളാൽ അലങ്കൃതമായ ചുമരുകളും സർവ്വസുഖ സൗകര്യമുള്ള രാജകൊട്ടാരത്തിൽ ഉന്നത ഗ്രഹങ്ങളിൽ ദേവന്മാരെന്ന പോലെ സസുഖം വസിച്ചു. അവന്റെ പിതാവ് അങ്ങേറ്റം സ്നേഹവാത്സല്യങ്ങളോടെ അവന്റെ എല്ലാ കാര്യങ്ങളും പ്രത്യേക ശ്രദ്ധിച്ചു അല്ലെ. നേരത്തെ പിതാവിന്റെ മടിയിൽ ഒരിക്കൽ ഇരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അടിച്ച് പുറത്താക്കി അല്ലെ. അതേ പിതാവ് തന്നെ ഇപ്പോഴ് കൂട്ടിക്കൊണ്ടുവന്ന് സകലവിധ സ്വീകരണങ്ങളോടും കൂടി അവിടെ ആ കൊട്ടാരത്തിലെ ദേവന്മാരെ പോലെ സസുഖം കഴിയാനായിട്ട് അവസരമുണ്ടാക്കി എന്ന് പറയും അല്ലെ. എന്തുകൊണ്ടാണ്? ഒരു ഭഗവത് കാരുണ്യം കിട്ടി, ഭഗവാന്റെ ദർശനം കിട്ടി അല്ലെ, ഭഗവത് കാരുണ്യം കിട്ടി അല്ലെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആർക്കും ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല അല്ലെ. അത് അത്രയും ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം സ്വീകരിക്കപ്പെടുന്നു. അദ്ദേഹത്തെയും എല്ലാവിധത്തിലും സൽക്കരിക്കുന്നു. കൊട്ടാരത്തിലുള്ള മറ്റുള്ള വസ്തുക്കളെ കുറിച്ച് പറയുന്നു. നിറഞ്ഞു പൊന്തുന്ന പാലിന്റെ നിറമുള്ളവയും വളരെ മാർദ്ദവമുള്ളവയായിരുന്നു കൊട്ടാരത്തിലെ കിടക്കകൾ, കട്ടിലുകൾ, ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ചവയും സുവർണ അലങ്കാരങ്ങളോടും ഗവിയും കസേരകളും ബെഞ്ചുകളും മറ്റിരിപ്പിടങ്ങളും ഉപകരണങ്ങളും സ്വർണം കൊണ്ട് നിർമ്മിച്ചവയുമായിരുന്നു. ഇരിക്കാനുള്ള കസേലയും മറ്റുള്ള ഉപകരണങ്ങളും എല്ലാം എന്താണ്? സ്വർണം കൊണ്ട് നിർമ്മിച്ചവയാണ്. രാജകൊട്ടാരത്തിൽ അങ്ങനെയൊക്കെ സാധിക്കും അല്ലെ. അവർക്ക് എല്ലാം ഇഷ്ടം പോലെ ഉപയോഗിക്കാനായിട്ട് സ്വാതന്ത്ര്യമുണ്ട്. മരതകം പോലുള്ള അമൂല്യങ്ങളായ രത്നങ്ങളാൽ കരങ്ങളിൽ പ്രകാശിക്കുന്ന ദീപങ്ങളെ സുന്ദരികളായ സ്ത്രീരൂപങ്ങളുടെ കുത്തുപണികൾ ചെയ്തിട്ടുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു രാജാവിന്റെ കൊട്ടാരവും. ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ ആയുസിനെ കുറിച്ചും പറയുന്നു. സത്യയുഗത്തിലെ ലക്ഷക്കണക്കിന് വർഷം ആയുസ്സുണ്ടായിരുന്നു. അത് കുറഞ്ഞു വരുന്നു. ത്രേതായുധമാകുമ്പോഴേക്ക് അത് 10,000 ദ്വാപരത്തിൽ 1000 കലിയുഗത്തില് 100 വർഷമായി അല്ലെ. എന്നാൽ 100 വർഷം വരെയൊന്നും കലിയുഗത്തിലെ ആൾക്കാർ ജീവിക്കുന്നില്ല അല്ലെ. അതിലും കുറവ് മാത്രം അല്ലെ. ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നു, പ്രായേണ അല്പായുഷ സഭ്യ അല്ലെ കലോ അസ്മിൻ വിവേചന മന്ദാസ്പദമതയാ മന്ദഭാഗ്യാവുഭാഗ്യ. കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അല്പായുസുകളാണ്. 100 വർഷം ഉണ്ടെങ്കിലും, മാക്സിമം 100 വർഷം ഉണ്ടെങ്കിലും എന്താണ് എത്തുന്നതിന്റെ മുന്നേ തന്നെ ആൾക്കാർ തട്ടിപ്പോകും അല്ലെ. അപ്പൊ അത് കുറഞ്ഞു വരുന്നു എന്ന് ആയുർദൈർഘ്യം കുറഞ്ഞു വരുന്നതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ധ്രുവ മഹാരാജാവിന്റെ കാലത്ത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു അല്ലെ. ധ്രുവ മഹാരാജാവ് തന്നെ 36,000 വർഷം
രാജ്യം ഭരിച്ചതായിട്ടാണ് പറയുന്നത്. ധ്രുവ മഹാരാജാവ് ബ്രഹ്മദേവന്റെ പൗത്രനാണെന്ന് പറയുന്നു. ധ്രുവന്റെ കാലം സൃഷ്ടിയുടെ ആരംഭത്തിലെ സത്യയുഗത്തിലായിരുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ അനേകം സത്യയുഗങ്ങളുണ്ട്. വൈദിക കണക്കനുസരിച്ച് ഇപ്പോഴത്തേത് 28ാമത്തെ ചതുർയുഗമാണ്. ചതുർയുഗം എന്ന് പറയുന്നത് സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇവം 4 ചേരുന്നതിനാണ് ചതുർയുഗം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ 28ാമത്തെ ചതുർയുഗമാണ്. ധ്രുവ മഹാരാജാവ് പല ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ജീവിച്ചത്. എന്നിട്ടും മഹാരാജാവിന്റെ പിതാവിന്റെ കൊട്ടാരത്തെ കുറിച്ചുള്ള വർണ്ണന അത്ര മഹനീയമായതിനാൽ ആധുനിക മാനവ സംസ്കാരം 40,000 50,000 വർഷങ്ങൾ പോലും നിലനിന്നിരുന്നില്ലെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്ഥാനപാത രാജാവിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന വിവിധ ചുമരുകൾ വളരെ സമീപകാലത്ത് മുഗൾ കൊട്ടാരങ്ങൾക്കുണ്ടായിരുന്നു. ഡൽഹിയിലെ റെഡ് ഫോർട്ട് സന്ദർശിച്ചിട്ടുള്ളവർ അതിന്റെ ചുമരുകൾ മാർബിൾ കൊണ്ട് നിർമ്മിച്ചവയും രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ രത്നങ്ങളെല്ലാം അവർ കൈവശപ്പെടുത്തുകയും ബ്രിട്ടീഷ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. രാജാക്കന്മാരുടെ കാലത്ത് പോലും ഇങ്ങനെയുള്ള കൊട്ടാരങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നു, അതിൽ രത്നങ്ങൾ പതിച്ചിരുന്നു എന്ന് പറയുന്നത്. അവരൊക്കെ അത് ബ്രിട്ടീഷുകാരായപ്പോൾ വന്നപ്പോൾ അതൊക്കെ എടുത്തിട്ട് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പുരാതന കാലം മുതലേ ഭൗതിക ഐശ്വര്യ സങ്കല്പം പ്രധാനമായും മാർബിളുകൾ, രത്നങ്ങൾ, പട്ടുകൾ, ആനക്കും, സ്വർണം, വെള്ളി തുടങ്ങിയവ പ്രകൃതി വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. മോട്ടോർ കാറുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നില്ല സാമ്പത്തിക വികസനത്തിന്റെ പുരോഗതി നിർണ്ണയിച്ചത്. ഇന്നത്തെ കാലത്തെ പോലെ മോട്ടോർ കാറുകളും മറ്റുള്ള വലിയ ഫാക്ടറികളും ഇതൊക്കെ വെച്ചിട്ട് അല്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. ഫാക്ടറികളും വലിയ മോട്ടോർ കാറുകളും മറ്റുള്ള വസ്തുക്കളൊക്കെ ഉള്ളവരാണ് കൂടുതൽ സമ്പന്നരായത്. എന്നാൽ മറ്റുള്ള ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളാണ് പഴയ കാലങ്ങളിൽ കണക്കാക്കിയിരുന്നത്. രത്നങ്ങളും പട്ടുകളും സ്വർണവും വെള്ളി ആനക്കൊമ്പും ഇതൊക്കെയായിരുന്നു. ഇന്നത്തെ കാലത്ത് എത്ര കാറുകളുണ്ട് അല്ലെ? കോടികളാണ് ഓരോ അവര് ഓരോരോ വലിയ വലിയ ആൾക്കാരെ നോക്കിയാൽ അല്ലെ, എത്ര കാറുകളുണ്ട്, എത്ര കോടിയുടെ എത്ര കാറുകളുണ്ട്. അതൊക്കെയാണ് അവർ സമ്പന്നരാണെന്ന് കണക്കാക്കുന്നത്. അതുപോലെ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ, വലിയ കൊട്ടാരങ്ങളൊക്കെ വെച്ചാൽ അതൊക്കെ കണക്ക് കൂട്ടിക്കണം. പഴയ കാലങ്ങളിൽ അങ്ങനെ ആയിരിക്കില്ലായിരുന്നു. മറിച്ച് പരമദിവ്യ പുരുഷനായ ഭഗവാനെ നൽകപ്പെടുന്ന പ്രകൃതി സമ്പത്തിനെയും പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണത്തെയും ആശ്രയിച്ചായിരിക്കണം അപ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരമുള്ള സമയവും മനുഷ്യ ജീവിതത്തിന്റെ വിജയവും കണ്ടെത്താൻ കഴിയുന്നു. ഇതൊക്കെ ഇവിടെയുള്ളതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് അല്ലെ. പ്രകൃതിയിലുള്ള എല്ലാം തന്നെ അങ്ങനെയുള്ള സമ്പത്തിനെയും പ്രകൃതിയിലുള്ള ഭക്ഷണത്തെയും ആശ്രയിച്ചായിരിക്കണം എന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാര സമയവും മനുഷ്യ ജീവിതത്തിൽ വിജയവും കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന്. ധ്രുവ മഹാരാജാവിന്റെ പിതാവ് താനപാദൻ ഉടൻ തന്നെ കൊട്ടാരത്തിനോടുള്ള പ്രതിപത്തി വെടിഞ്ഞ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി വനത്തിൽ പോകുമെന്നാണ് ഈ ശ്ലോകം നൽകുന്ന മറ്റൊരു സൂചന. ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ വർണ്ണയിൽ നിന്ന് നമുക്ക് ആധുനിക സംസ്കാരത്തിന്റെയും സത്യത്തിലേതോ ദ്വാപരയുഗങ്ങളുടെ മാനവ സംസ്കാരത്തിന്റെയും താരതമ്യം. ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഉത്താനപാദ മഹാരാജാവ് വനവാസത്തിനായിട്ട് പോവാനായിട്ട് തയ്യാറാവുന്നു. പ്രഭാകരൻ ഈ ശ്ലോകത്തിലെ സ്വർഗീയ ഗ്രഹങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷങ്ങൾ എന്നർത്ഥം വരുന്ന അമരദ്രുമേഹി എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. സ്വർഗീയ ഗ്രഹങ്ങൾ അമരലോകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അമരലോകം എന്നാൽ ആയുർദൈർഘ്യം കൂടുതലുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ലോകം എന്നും അർത്ഥം എന്നുള്ളത്. ഇവിടെ ധ്രുവ മഹാരാജാവിന്റെ കൊട്ടാരത്തില് ദേവലോകത്ത് നിന്നുള്ള വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ പോലും വൃക്ഷങ്ങളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ നിലനിൽക്കുന്ന വൃക്ഷങ്ങളുണ്ട് എന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. ഇപ്പോ ദേവലോകത്തുള്ളതാണ് പാരിജാത വൃക്ഷം അല്ലെ. അതിനെക്കുറിച്ച് പ്രഭുപാദരിയുടെ പരാമർശിക്കുന്നു. തന്റെ പത്നി സത്യഭാമയുമൊത്ത് ഒരിക്കൽ സ്വർഗം സന്ദർശിച്ച ഭഗവാൻ കൃഷ്ണൻ അവിടെ നിന്നും മടങ്ങുമ്പോൾ ഒരു പാരിജാത വൃക്ഷം ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അതേ ചൊല്ലി അദ്ദേഹം ദേവന്മാരും തമ്മിൽ യുദ്ധം ഉണ്ടാവും. ആ പാരിജാത വൃക്ഷം ഭഗവാൻ കൃഷ്ണന്റെ കൊട്ടാരവളപ്പിൽ സത്യഭാമറാണിയുടെ അധീനതയിൽ നട്ടുവളർത്തി സ്വർഗീയ ഗ്രഹങ്ങളുടെ പുഷ്പഫലവൃക്ഷങ്ങൾ അതിമനോഹരങ്ങളായ പൂക്കളും രുചികരങ്ങളായ ഫലങ്ങളും ഉള്ളവയാകയാൽ അതിശ്രേഷ്ഠമായി കരുതപ്പെടുന്ന അത്തരത്തിലുള്ള നാനാതരത്തിൽ അനേകം വൃക്ഷങ്ങൾ ഉത്താനപാദ മഹാരാജാവിന്റെ കൊട്ടാരം ഉദ്യാനത്തിൽ ഉണ്ടായിരുന്നു. ദേവലോകത്തിലുള്ള വൃക്ഷമാണ് പാരിജാത വൃക്ഷം അല്ലെ. ഇത് ഭഗവാൻ സത്യഭാമയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരികയുണ്ടായി. അത് ദേവന്മാരുമായിട്ട് തർക്കമുണ്ടാവുകയുണ്ടായിരുന്നു അല്ലെ. പാരിജാത വൃക്ഷങ്ങൾ ഇന്ന് പല സ്ഥലങ്ങളിലും കാണാം. പ്രത്യേകിച്ചും
ധാമിലൊക്കെ അല്ലെ, മായാപ്പൂരിലും വൃന്ദാവനത്തിലും അവിടെയൊക്കെ ധാരാളമായിട്ടുണ്ട് പാരിജാത വൃക്ഷം. ഇവിടെയുണ്ട് നമ്മുടെ രാധാഗോവിന്ദ അമ്പലത്തിന് അടുത്തായിട്ടൊക്കെ പല സ്ഥലങ്ങളിലും അവിടെ അടുത്തായിട്ട് തന്നെ അടുത്ത വീടുകളിലും അവിടെയൊക്കെ ഉണ്ട് ധാരാളം ഇപ്പോൾ തണുപ്പ് കാലത്ത് ധാരാളം പുഷ്പങ്ങൾ ഉണ്ടാകുന്ന സ്ഥലം. ഇതൊക്കെ എവിടുന്നാണ്? ദേവലോകത്ത് നിന്നുള്ള വൃക്ഷങ്ങളാണ്. അങ്ങനെയുള്ള ധാരാളം വൃക്ഷങ്ങളൊക്കെ ഉത്താനപാത മഹാരാജാവിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. വൈഡൂര്യം കൊണ്ട് വടികൾ കെട്ടിയിറക്കിയ തടാകങ്ങളിൽ നിറയെ വിവിധ വർണ്ണങ്ങളുടെ താമരപ്പൂക്കളും വെള്ളാമ്പൽപ്പൂക്കളും അവയ്ക്കിടയിൽ അരയന്നങ്ങളും താറാവുകളും ചക്രവാക പക്ഷികളും കുട്ടികളും മനോഹര പക്ഷിജാലങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ വൈഡൂര്യം കൊണ്ടാണ് അതിന്റെ ആ തടാകത്തിന്റെ പടികളൊക്കെ കെട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നത് അല്ലെ. എല്ലാവിധ സകല ഐശ്വര്യങ്ങളും ഉള്ളതായിരുന്നു എല്ലാ കാര്യങ്ങളും. വിവിധ വർണ്ണങ്ങളിലുള്ള താമരകളും വെള്ളാമ്പലുകളും നിറഞ്ഞ അവയിലേക്ക് ഇറങ്ങാൻ വൈഡൂര്യവും അതുപോലെ വിലപ്പെട്ട രത്നങ്ങളാലും പടികൾ കെട്ടിയും തടാകങ്ങളിലും മനോഹരങ്ങളായ ഉദ്യാനഭവങ്ങളിലും അരയന്നൻ ചക്രവാകം ചക്രവാക പക്ഷി കൊറ്റി താറാവുകൾ തുടങ്ങിയ പക്ഷി വൃന്ദങ്ങൾ വിഹരിച്ചു നടന്ന ഇത്തരം പക്ഷികൾ പൊതുവെ കാക്കകളെ പോലെ വൃത്തിഹീനങ്ങളായ സ്ഥലങ്ങളിൽ കഴിയാറില്ല. രാജനഗരത്തിന്റെ അന്തരീക്ഷം വളരെ ആരോഗ്യകരവും സുന്ദരവുമായിരുന്നു ഈ വർണ്ണനകളിൽ നിന്നും അനുമാനിക്കാം. രാജകൊട്ടാരവും അതൊക്കെ എല്ലാം വളരെ മനോഹരമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പരാമർശിക്കുന്നത് അല്ലെ, വിവരിക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലം ഇങ്ങനെ മനോഹരമായിട്ടൊക്കെ ഉണ്ടാക്കാം അല്ലെ. എന്നാൽ ഓരോരോ ആൾക്കാരും ഓരോരോ ഭരണം നടത്തുന്നവർക്ക് അവർക്ക് സ്വന്തം താല്പര്യം ഉണ്ടാവും അല്ലെ. അപ്പൊ അത് അനുസരിച്ചിട്ട് അവർക്ക് ഇങ്ങനെയുള്ള രാജകൊട്ടാരങ്ങളായിരിക്കില്ല അവരുടെ വീടും മറ്റുള്ള വേറെ സ്ഥലങ്ങളും അല്ലെ. അതൊക്കെ വളരെ ഇങ്ങനെ മനോഹരമാക്കിയിട്ട് അവർ ചെയ്ത്. ഇന്നത്തെ കാലത്തുമുണ്ട് ധാരാളം വലിയ ക്രിമിനൽസിന്റെ വീടുകൾ വരെ ഇങ്ങനെ അവരൊക്കെ അത്രയും വലിയ തട്ടിപ്പ് നടത്തുന്ന കൊള്ളക്കാരും അങ്ങനത്തെ അവർ വരെ രാജകൊട്ടാരം പോലുള്ള വീടുകളൊക്കെ അങ്ങനെ ധാരാളം ഭരണാധികാരികൾ ഇവിടെ ഇല്ലെങ്കിലും വേറെ സ്ഥലങ്ങളിലൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭരണാധികാരികളൊക്കെ ഇപ്പോഴും ഇങ്ങനെ സ്വർണം പൂശിയിട്ടുള്ള കൊട്ടാരങ്ങളിലൊക്കെ വസിക്കുന്നവരുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ. അപ്പോ അവര് അങ്ങനെയുള്ള എല്ലാ പഴയ കാലത്ത് രാജാക്കന്മാർ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടും ഭരണാധികാരികള് ഇപ്പോഴും അവരെ അങ്ങനെ എന്താ പറയാ ആ ഒരു രാജാവിന്റെ അതേ നിലവാരത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. കുതിരപ്പുറത്ത് പോവുക, മറ്റുള്ള രാജാവ് പഴയ കാലങ്ങളിൽ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് പറഞ്ഞിട്ടുള്ള പോലെ ഉള്ള എല്ലാ സൗകര്യങ്ങളും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദ് ജയ ഗുരുരാജ് ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാന പാവനഭ്യോ വൈഷ്ണവി അനന്തപുരി വൈഷ്ണവ ശ്രീ പ്രഭുപാദ് രാജ് ഹരേ കൃഷ്ണ. അതെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താവുന്നു. ക്ലാസ് വെച്ചു. കൃഷ്ണ വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാന വിഷ്ണു അനന്തപുരി വൈഷ്ണവ.